നോബിൾ, ഇപ്പോൾ കേരളം പ്രതീക്ഷിച്ചതിലും വലിയ പിന്തുണയാണോ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്? രണ്ട് മുഖ്യമന്ത്രിമാർ, ജമ്മുകശ്മീരിൽ നിന്ന് ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ള നേതാക്കൾ എത്തുന്നു. ഈ കേന്ദ്രാവഗണന എന്നുള്ളത് കേരളത്തിന്റെ മാത്രം പരാതിയല്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു പരിപാടിയായി മാറിയോ ഈ സമരം? ദില്ലി ജന്തർ മന്ദിറിലെ കേരളത്തിന്റെ ഇന്നത്തെ പ്രതിഷേധം രാജ്യം മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാന പാർട്ടികളുടെയൊക്കെ പിന്തുണ ഇതിന് ലഭിച്ചു എന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ, അതായത് പഞ്ചാബ് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ദില്ലി മുഖ്യമന്ത്രിയും അരവിന്ദ് കെജ്രിവാളും ഭഗവന്ത് മാനും ഇന്ന് പരിപാടിയിൽ എത്തി. മുൻ ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയും ഇന്നിപ്പോൾ ഈ പരിപാടിയുടെ ഭാഗമായി. അതോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരി, ഡി രാജ അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ഡി എം കെയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ പി ടി ആർ അടക്കമുള്ള നേതാക്കൾ ഉൾപ്പെടെ ഇതിൽ പങ്കെടുത്തു. ഇപ്പോൾ കപിൾ സിബൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്മൃതി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു പിന്തുണ ഈ സമരത്തിൽ ലഭിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ഏത് തരത്തിലാണ് കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നത് അല്ലെങ്കിൽ അവഗണിക്കുന്നത് എന്ന് ഓരോ മുഖ്യമന്ത്രിമാരും ഇവിടെ കൃത്യമായി വിവരിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ ഏതൊക്കെ തരത്തിൽ തന്റെ സർക്കാർ പ്രതിസന്ധി നേരിട്ടു എന്നതുൾപ്പെടെ വ്യക്തമാക്കി. ഒരു വശത്ത് ഫണ്ടുകൾ നൽകാതിരിക്കുന്ന സാഹചര്യം, മറുവശത്ത് ഗവർണർമാരുടെ അതിപ്രസരം അല്ലെങ്കിൽ ഭരണഘടനയിലേക്ക് കടന്നുകയറ്റം, ഒരു വശത്ത് അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുന്ന രീതി, ഇതെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു അരവിന്ദ് കെജ്രിവാൾ എന്താണെങ്കിലും കത്തിക്കയറത്. കർഷക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭഗവന്ത് മാനും ഇന്നിപ്പോൾ കേന്ദ്രത്തിന്റെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. പ്രത്യേകിച്ച് പഞ്ചാബ് എന്ന് പറയുന്നത് ഒരു കർഷക സംസ്ഥാനമാണ്, കിട്ടേണ്ട പല വിഹിതങ്ങൾ കിട്ടാൻ വേണ്ടി സുപ്രീം കോടതി പോകേണ്ട സാഹചര്യം ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഗവർണർമാർക്ക് എതിരായ പരാമർശവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായി. ഫറൂഖ് അബ്ദുള്ളയും രാജ്യത്തെ വിഭജിക്കുന്നതിനെതിരായ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്നിപ്പോൾ ഇവിടെ രേഖപ്പെടുത്തിയത്. എന്താണെങ്കിലും കപിൾ സിബൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ സീതാറാം യെച്ചൂരി, ഡി രാജ അടക്കമുള്ള നേതാക്കൾ കൂടിയുണ്ട്, അവർ കൂടി സംസാരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ജന്ദ്രമന്ദിറിലെ സമരം അത് വലിയ രീതിയിൽ തന്നെ ഒരു വലിയ വിജയമായി. ഇന്നലെ കർണാടകയുടെ സമരത്തേക്കാൾ വലിയ സമരമാണ് കേരളത്തിൽ സമരം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും, നിരവധി ആളുകൾ ഇപ്പോഴും ഇവിടെ ഇത് കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എത്തിയ ഒരാൾ, പല സ്ഥലത്തു നിന്ന് എത്തിയ ആളുകളാണ് ഇവരൊക്കെ. ദില്ലിയിലെ മലയാളികളുടെ ഒരു സാന്നിധ്യവും ഈ സമരത്തിൽ ഉണ്ടായിരുന്നു എന്നും പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ ദില്ലി മലയാളികൾ കൂടി ഈ സമരത്തെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് എന്താണെങ്കിലും രാവിലെ കാണാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ സമയം ഇപ്പോൾ ഏറെക്കുറെ ഒന്നേകാലിനോട് അടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ ചുരുക്കം നേതാക്കൾ, പ്രത്യേകിച്ച് ആദ്യം സൂചിപ്പിച്ചതുപോലെ സീതാറാം യെച്ചൂരി മാത്രമായിരിക്കും സംസാരിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ പ്രതിഷേധം അവസാനിക്കും എന്താണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പ്രതിഷേധത്തെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് നേരിടുന്ന അത്തരത്തിലുള്ള വിവേചനത്തെ ഓരോ ഘട്ടത്തിലും എടുത്തു പറയാൻ, അത് മുഖ്യമന്ത്രിയാകട്ടെ, അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയാകട്ടെ, അത് കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ രൂക്ഷ വിമർശം ഉന്നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ നടത്തിയത്. ഫറൂഖ് അബ്ദുള്ളയുടെ പ്രസംഗം, ശ്രദ്ധേയമായ പ്രസംഗങ്ങൾ, ഫറൂഖ് അബ്ദുള്ളയുടെ പ്രസംഗം, അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗം. ഇപ്പോൾ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണല്ലോ, ഇഡിക്ക് മുന്നിൽ ഹാജരാകണം എന്നുള്ളത്. ഇപ്പോൾ ഈ രണ്ട് വിഷയങ്ങളല്ലേ, ഈ ജമ്മുകശ്മീരുമായി ബന്ധപ്പെട്ട് കശ്മീർ എന്താണ് ഇന്ത്യയിലല്ലേ എന്നുള്ള ചോദ്യം ഫറൂഖ് അബ്ദുള്ള ചോദിക്കുന്നു. അതോടൊപ്പം ഇ ഡി എ ഉപയോഗിച്ച് എങ്ങനെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാം എന്നുള്ള ശ്രമങ്ങളെക്കുറിച്ചാണ് കെജ്രിവാൾ വാചാലനായത്. ഇവരുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട വാചകങ്ങൾ. രണ്ട് നേതാക്കളും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടാണ് പോയത്. അതിൽ നമ്മൾ ഫറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വൈവിധ്യമാണ് രാജ്യത്തിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞു. മതത്തിന് ഉൾപ്പെടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനുള്ള ശ്രമം, അതോടൊക്കെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പോരാടണം എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവ് നമ്മൾ ഒരുമിപ്പിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. മതത്തിന്റെ പേരിൽ എത്രകാലം ഞങ്ങളെ ഇങ്ങനെ ഭിന്നിപ്പിക്കും എന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത്. രാജ്യം ശക്തമായില്ലെങ്കിൽ പ്രതിപക്ഷത്തെ ശത്രുവായി കണക്കാക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. പാർലമെന്റ് ചർച്ചകൾക്ക് പോലും അവസരം നൽകുന്നില്ല. പാർലമെന്റിലെ ചർച്ചകൾ കൃത്യമായ രീതിയിൽ തന്നെ രാജ്യത്ത് ഗുണകരമാകും എന്ന കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി. അല്പം കൂടി കടന്ന പ്രതിഷേധമായിരുന്നു അല്ലെങ്കിൽ വിമർശനങ്ങളായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്ത് ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്ന സംസ്ഥാനമാണ് അല്ലെങ്കിൽ സർക്കാരാണ് ദില്ലിയിലേത്. കാരണം ഒരു വശത്ത് അന്വേഷണ ഏജൻസികൾ പൂർണ്ണമായും വലിച്ചു മുറുക്കുന്നു സർക്കാരിനെ. പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇതിനോടകം തന്നെ ജയിലിലാണ്. പ്രത്യേകിച്ച് ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ ജയിലിൽ പോയ സാഹചര്യമുണ്ട്. രാജ്യസഭാ അംഗം ജയിലിലാണ്. മുൻ മന്ത്രി
ഇന്റർവ്യൂ ചെയ്യില്ല. അത്തരത്തിൽ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ ഏർപ്പെടെ വലിച്ചു മുറിക്കിയ സാഹചര്യമുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ ഇഡിയുടെ നിരന്തര നോട്ടീസുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലൊരു പ്രതിസന്ധിയിലാണ് സർക്കാർ ഉള്ളത്. പക്ഷേ ആം ആദ്മി സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ അന്വേഷണ ഏജൻസികളായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കാര്യത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ശ്രമിച്ചു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ നേരത്തെ ഹേമന്ത് സോറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഞാനോ അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ എം കെ സ്റ്റാലിനോ ആര് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം എന്നൊരു നിലപാടാണ് അദ്ദേഹം പങ്കുവച്ചത്. പ്രതിപക്ഷ പാർട്ടികൾ ഒത്തൊരുമ അതെ ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി. ഒപ്പം ഗവർണറുടെ ഇടപെടലിൽ, പ്രത്യേകിച്ച് ദില്ലി സർക്കാരിൽ ലെഫ്റ്റനന്റ് ഗവർണർ നടത്തിയ പല ഇടപെടലുകളും സർക്കാരിനെതിരെ വലിയ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് ദില്ലി സർക്കാരിനെതിരെ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പല അന്വേഷണങ്ങളും, പ്രത്യേകിച്ച് CBI അന്വേഷണം ഉൾപ്പെടെ ഉണ്ടായ പല സാഹചര്യങ്ങളും ഉണ്ട്. അത്തരത്തിൽ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം നടന്നു എന്ന യാഥാർത്ഥ്യമാണ്. ആ വിഷയങ്ങൾ ഗവർണറുടെ കടന്നുകയറ്റം അതേ വിഷയം കേരളവും അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കങ്ങൾ, അതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ പല ഘട്ടത്തിലും പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതേ നീക്കം ദില്ലിയിലും ഉണ്ട് എന്ത് യാഥാർത്ഥ്യമാണ്. അതും അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം സംസ്ഥാനത്ത് ലഭിക്കേണ്ട ഫണ്ടുകൾ, പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഗുണം ലഭിക്കണമെങ്കിൽ ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കപ്പെടണം എന്നാണ് കാര്യം. അതിനുള്ള സാധ്യത പലപ്പോഴും മങ്ങുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. എന്താണെങ്കിലും കേന്ദ്രത്തിനെതിരായ വലിയൊരു പ്രതിഷേധമായി തന്നെ ദില്ലി ജനറൽ മന്ത്രിയുടെ പ്രതിഷേധം മാറി. പ്രത്യേകിച്ച് അത് ദേശീയ നേതാക്കളുടെ സാന്നിധ്യമാണ് അതിൽ ഏറ്റവും പ്രധാനമായത്. അത്തരത്തിൽ നേതാക്കളുടെ സാന്നിധ്യം വലിയ രീതിയിൽ തന്നെ ഇന്നിപ്പോൾ എന്താണെങ്കിലും ജനറൽ മന്ത്രി കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ കപിൽ സിബലാണ് ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.